Hi dear friends, welcome back to our channel renuhoneyrose beauty world. Ellavarkum nammude pudhiya video like swagatham. Appa ellavarum sugayittirikkunnu vishwasikkunnu. Appa nammude innathe video nu parayunnathu ore hair pack aanu njan ningalkku innu parichayapettan povunnathu. Appa ee hair pack nammude hair ne thickness kootanum adu pole thanne hair growth undaganum patti nalloru hair pack aanu njan ningalkku innu parichayapettan povunnathu. Appa nammude channel first time aanu kaanunnundengil channel onnu subscribe cheyyathavaraanengil onnu subscribe cheyyuka. Side la oru bell button undu adu koodi press ചെയ്യുക അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് കാണാം അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് എങ്ങനെയാണ് റെഡി ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കാണാം അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് ബൗളിലേക്ക് ഞാൻ ഒരു സ്പൂൺ കരിഞ്ചീരകമാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത് അപ്പോൾ കരിഞ്ചീരകം നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒന്നാണ് അപ്പോൾ അതിലേക്ക് ഞാൻ കരിഞ്ചീരകവും പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഉലുവയാണ് ആഡ് ചെയ്യുന്നത് അപ്പോൾ കരിഞ്ചീരകം നമ്മുടെ ഹെയർ ഗ്രോത്തിന് നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് അതുപോലെ തന്നെ ഉലുവ നമ്മുടെ ഹെയറിന്റെ തിക്നെസ്സും അതുപോലെ തന്നെ സ്ട്രോങ് ആകാനും ചെറിയ മുടികൾ ക്ലിർത്ത് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് അപ്പോൾ ഇതിലേക്ക് ഞാൻ തൈരാണ് ആഡ് ചെയ്യുന്നത് അപ്പോൾ തൈര് നമ്മുടെ വീട്ടിലുള്ള തൈരായിരുന്നാലും ഏതാണോ നിങ്ങളുടെ കൈവശമുള്ളത് അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ് അപ്പോൾ തൈര് ഞാൻ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം തൈരാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഓവർ നൈറ്റ് നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് ഇത് വെച്ചിരിക്കാം അപ്പോൾ ഇപ്പോൾ തൈര് കൈവശം ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ വാട്ടറിൽ നമുക്ക് കുതിർക്കാവുന്നതാണ് അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ നമുക്കിത് കുതിർക്കാനായിട്ട് വെക്കാവുന്നതാണ് അപ്പോൾ ഞാനിപ്പോൾ തൈരാണ് ഇവിടെ എടുത്തിട്ടുള്ളത് അപ്പോൾ അത് ഓപ്ഷനിലാണ് നിങ്ങളുടെ കൈവശം കഞ്ഞിവെള്ളമാണെങ്കിൽ കഞ്ഞിവെള്ളം അതല്ല നോർമൽ വാട്ടർ ആണെങ്കിൽ നോർമൽ വാട്ടർ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് അപ്പോൾ എന്തായാലും നമുക്കിത് ഒരു ഓവർ നൈറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന ഇതാണ് അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കേണ്ടതുണ്ട് അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി നമുക്കിത് ഗ്രൈൻഡ് ചെയ്യണം അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിലേക്ക് വേറെ രണ്ട് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് അലോവേരയുടെ ജെല്ലും അതുപോലെ തന്നെ ഒരു ചെറിയ ബനാനയാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് അപ്പോൾ ബനാന ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം അപ്പോൾ ഞാൻ എൻ്റെ കൈവശമാണ് ചെറിയൊരു ബനാനയാണ് ഞാൻ എടുത്തത് അപ്പോൾ അതുപോലെ തന്നെ കറ്റാർവാഴ ഞാൻ എടുത്തിട്ടുണ്ട് അപ്പോൾ അത് നമ്മൾ പ്യുവറായിട്ടുള്ള അലോവേര ജെല്ലാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഇപ്പോൾ അല്ല നമുക്ക് ഷോപ്പിൽ നിന്നും വാങ്ങി അലോവേര ജെല്ലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതും യൂസ് ചെയ്യാം കുഴപ്പമില്ല അപ്പോൾ ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി നമുക്ക് എടുക്കണം അപ്പോൾ നമുക്ക് ബനാന എന്ന് പറയുന്നത് ഹെയറിന് നന്നായിട്ട് സിൽക്കി സോഫ്റ്റ്നെസ് കിട്ടാനും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് കൂട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് അപ്പോൾ നമുക്ക് ഈ ഹെയർ പാക്ക് എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ നമുക്ക് 2-3 വട്ടം നമുക്ക് ചെയ്യാവുന്നതാണ് അപ്പോൾ നമുക്കിത് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ഹെയറിൽ തന്നെ നല്ല ചേഞ്ച് വരും അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് അലോവേര ജെല്ല് ആഡ് ചെയ്തു അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബനാനയും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഉലുവയും കരിഞ്ചീരകവുമാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് അപ്പോൾ എന്നതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി നമുക്ക് എടുക്കാം അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട് അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ പാക്ക് അപ്പോൾ ഇതിലേക്ക് നമുക്കിനി രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ വേണമെങ്കിൽ അത് ഓപ്ഷനിലാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്യാം ഞാൻ പക്ഷേ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ എന്താണെന്ന് അറിയണ്ടേ അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ സ്പൂണിന് കണക്കാക്കി ഒലിവ് ഓയിലാണ് ആഡ് ചെയ്യുന്നത് അപ്പോൾ ഒലിവ് ഓയിൽ നമുക്ക് നമ്മുടെ ഹെയർ ഗ്രോത്തിൽ അതുപോലെ തന്നെ നന്നായിട്ട് ഷൈനിങ് കിട്ടാനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നിൽക്കാനൊക്കെ സഹായിക്കുന്നതാണ് അതുപോലെ തന്നെ പിന്നെ ഞാൻ കാച്ചെണ്ണ ഞാൻ എൻ്റെ തലയിൽ തേക്കുന്ന കാച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് അപ്പോൾ ഞാൻ കാച്ചെണ്ണയും ഒലിവ് ഓയിലും കൂടിയാണ് ഞാൻ ഈ ഹെയർ പാക്കിൽ മിക്സ് ചെയ്യുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് ഈ പാക്കിൽ മിക്സ് ചെയ്യാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഇത് നമുക്ക് സ്കാൽപ്പിൽ തന്നെ നമുക്ക് ഫസ്റ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് അപ്പോൾ ഇത് നമുക്ക് ഇനി നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുക എന്നതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ ഇത് അപ്ലൈ ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് വെളുപ്പിനെ 4:30 മണിക്കാണ് കാരണം വർക്കിന് പോകുന്ന കാരണം ഇപ്പോൾ വീഡിയോ എല്ലാം നമുക്ക് ലേറ്റാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ മടി പിടിച്ച് ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത് അതുകൊണ്ട് ഞാൻ ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ടുണ്ട് ഒരു കയ്യിൽ ഞാൻ പാക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുള്ള് അപ്ലൈ ചെയ്യുന്ന കാണിക്കുന്നില്ല അപ്പോൾ ഇത് ഞാൻ അപ്ലൈ ചെയ്ത ഒരു 1/2 മണിക്കൂർ ഞാൻ എൻ്റെ ഹെയറിൽ ഇട്ടിട്ടുണ്ട് ഇട്ടതിന് ശേഷമാണ് ഞാൻ ഇത് വാഷ് ചെയ്യുന്നത് അപ്പം വാഷ് ചെയ്യുന്നത് നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാം അപ്പോൾ ഷാമ്പു യൂസ്
യൂസ് ചെയ്യണമെന്നുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഷാംപു യൂസ് ചെയ്ത് നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഇല്ല, ഷാംപു യൂസ് ചെയ്യുന്നില്ല, വീട്ടിൽ മാത്രമാണ് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഷാംപു യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഹെയർ പാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് ഹെയർ ഗ്രോത്ത് നന്നായിട്ട് ഉണ്ടാകുന്ന ഒരു നല്ലൊരു ഹെയർ പാക്കാണ്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എന്താണ് നിങ്ങളുടെ റിസൾട്ട് എന്നുള്ളത് എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട് അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ഓക്കേ, ബൈ ബൈ.